ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ വിഷ്ണു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുടങ്ങാം. നമുക്ക് 7 മണിയാവും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അപ്പോൾ നമ്മള് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ 16-ാമത്തെ അധ്യായത്തില് ശ്രദ്ധാവിഭാഗങ്ങൾ 16-ാമത്തെ അധ്യായം നമ്മൾ ദേവാസുര ഭാവങ്ങളെ കുറിച്ച് കണ്ടു അല്ലെ. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലായി ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ച് ആണ് നമ്മളുടെ എന്താണ് പറഞ്ഞത്, ഗുണത്തിനനുസരിച്ച് നമുക്ക് ഓരോ സ്വഭാവങ്ങൾ ഉണ്ടാകും. അതനുസരിച്ചാണ് നമ്മളുടെ വിശ്വാസം വരുന്നത്. അതായത് എന്താ പറയണത്, ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ കാണുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അതിനനുസരിച്ചാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, വിശ്വാസം വരുന്നത്. നമ്മൾ ഏത് ഗുണത്തിലാണോ പെട്ടിരിക്കുന്നത് ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് എന്ത് രൂപപ്പെടുന്നത്, സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മളുടെ വിശ്വാസങ്ങളും പോകുന്നത്. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രദ്ധ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്താണെന്നറിയാം, വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസം നമ്മളുടെ ഓരോ ഗുണത്തിൽ പെട്ടവർക്കും ഉണ്ടാകുന്ന വിശ്വാസങ്ങള് എങ്ങനെയാണ്, അവരുടെ ഓരോ പ്രവൃത്തികള്, അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തില് പറയുന്നത്. ഇപ്പൊ എന്താ പറയാ, ദാനം ചെയ്യുന്നത്, തപസ് ചെയ്യുന്നത്, ഭക്ഷണത്തിന്റെ ശീലങ്ങൾ, ഇതൊക്കെ നമ്മൾ ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും വരുന്നത്. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ സ്വഭാവം രൂപീകരിക്കും. ആ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവും. അതാണ് നമ്മളെ
ശീലങ്ങളായിട്ട് മാറാണ് ചെയ്യുന്നത്. അത് നമ്മളെ സ്വഭാവമായിട്ട് ശീലമായിട്ടൊക്കെ മാറാണ്. അപ്പൊ അതാണ് ഈ അധ്യായത്തിൽ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ അർജുനന്റെ ചോദ്യമാണ് വരുന്നത്. അർജുനന്റെ സംശയങ്ങൾ ഉണ്ടല്ലോ, അർജുനന്റെ ഒരു സംശയമാണ് ഇവിടെ പിന്നെയും അർജുനൻ ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. അർജുന ഉവാച ये शास्त्राविधिमुत्सृज्य यजन्ते श्रद्धयान्विताः तेषां निष्ठा तु का कृष्ण सत्तमाहो रजस्तमः. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത് രജോസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഇഷ്ടത്തിന്, സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താന്നാ ചോദിക്കുന്നത്. അപ്പൊ ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം, ശാസ്ത്രത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ ആരാധിക്കണമെന്ന്, അല്ലെങ്കിൽ ദേവാരാധന ചെയ്യാന്നൊക്കെ ശാസ്ത്രത്തിൽ വരുന്നുണ്ട് അല്ലെ. ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. പക്ഷെ എന്ന് പറയുന്നത് വിധിപ്രകാരം എല്ലാന്ന് മാത്രമുള്ള മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുക. പക്ഷെ ഇതൊന്നുമല്ലാതെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നാണ് ആര് ചോദിക്കുന്നത്? ഇവിടെ അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യം. പിന്നെ അവര് സത്വ രജസ് തമോ ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുന്നത്? 3 ഗുണങ്ങളില് ഏത് ഗുണമാണ് അവരിൽ കാണുന്നത് എന്നാണ് ആര് ചോദിക്കുന്നു? അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ഏതെങ്കിലും ഒരു ആരാധന ക്രമം പാലിച്ചു പോകുന്നവരെന്താണ്, അവർ ജ്ഞാനിയായിരിക്കും. ക്രമേണ അവരെന്ത് ചെയ്യും? അവർക്ക് പരിപൂർണതയിലേക്ക് വരാനായിട്ട് സാധിക്കും. പക്ഷേ വേദവിഹിത വേദങ്ങളിൽ പറയാത്ത, പ്രമാണങ്ങളെ പിന്തുടരാത്തവര്, ആസുരിക സ്വഭാവത്തിലുള്ളവര്, അവരെങ്ങനെയാണ്? അവർ ഈ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ആരാധന നടത്തുന്നവരുണ്ടാവും. അവരുടെ നില, അവരുടെ സ്ഥിതി എന്തായിരിക്കുമെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. ഒരു മനുഷ്യനെ ഈശ്വരനാണെന്ന് ചിന്തിച്ചുകൊണ്ട്, സങ്കല്പിച്ചുകൊണ്ട് വിശ്വസിച്ചു പോരുന്നവരില് അവരിൽ ഏത് ഗുണമാണ് കാണുന്നത്? സാത്വിക ഗുണമാണോ, രാജസികമാണോ, താമസികമാണോ? ഏത് ഗുണമാണ് അവരിൽ മുന്നിട്ട് നിൽക്കുന്നത്? പിന്നെ അവരുടെ ജീവിതത്തിൽ അവർക്ക് പരിപൂർണം നേടാനായിട്ട് സാധിക്കുണ്ടാവോ? യഥാർത്ഥ ജ്ഞാനി പരമോന്നതിയിലേക്ക് എത്താനായിട്ട്, യഥാർത്ഥ ജ്ഞാനികളായിട്ട് പരമോന്നത പദവിയിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വസിച്ച് ഈശ്വരനെ അല്ലെങ്കിൽ മനുഷ്യന്മാര്, ദേവന്മാരെ ഉപവസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിന് എന്തെങ്കിലും ഫലം ഉണ്ടാകോ? ഇങ്ങനെയാണ് അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പോ വേദശാസ്ത്രത്തിലൊന്നല്ല, പക്ഷെ അവർ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവന്മാരൊക്കെ വിശ്വസിച്ച് പോകുമ്പോൾ അവരതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയത്നങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ആ പ്രയത്നത്തിന് എന്തെങ്കിലും ഫലം ഉണ്ടാകോ എന്നൊക്കെയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയാണ് അടുത്ത ശ്ലോകത്തിലൂടെ. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധാ സ ഏവ സ. എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കില് വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് നമ്മൾ പറഞ്ഞു, പ്രകൃതിയുടെ 3 ഗുണങ്ങളായിരിക്കും ഓരോരുത്തരിലും ഉണ്ടാവുക. ചിലർക്ക് രജോ ഗുണായിരിക്കും, തമോ ഗുണായിരിക്കും, സാത്വിക ഗുണായിരിക്കും. ആ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്, ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആരില് ഏത് ഗുണാണോ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള വിശ്വാസത്തെ അവർ ഓരോരുത്തരും വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് അവരിൽ എന്തുണ്ടാവണം? ഒരു പ്രത്യേക വിശ്വാസം ഉള്ളതായിട്ട് പറയപ്പെടുന്നു. ആ ജീവാത്മാക്കള് ഒരു പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന്റെ പൂർവാർജിത കർമ്മം അനുസരിച്ച്, നമ്മുടെ പൂർവാർജിതമായിട്ടുള്ള നമ്മുടെ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിട്ട് തീരുന്ന പറയണം. അപ്പൊ നമ്മള് ജീവാത്മാവിന്റെ നമ്മൾ മുന്നേ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത് ഈ ജന്മത്തിലുള്ള നമുക്ക് ശരീരം ലഭിക്കുന്നത്. അത് നമ്മളെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് അതിലൂടെ നമ്മളുടെ വിശ്വാസം രൂപപ്പെടാണ്. സാത്വികമായിരിക്കാം, രാജസികമായിരിക്കാം, താമസികമായിരിക്കാം. ഇതനുസരിച്ചാണ് നമ്മളുടെ
എന്ത് വരുന്നത്, ഓരോ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ് ഈ ഓരോ വ്യക്തിയും പലതരത്തിലുള്ള വിശ്വാസങ്ങൾ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കള് ഒരു പ്രത്യേക വിശ്വാസത്തിലുള്ളവരായിട്ട് പറയപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഏതൊരാൾക്കും എന്താണ് പ്രത്യേകമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടാവാം. അത് ആരായാലും ശരി, എല്ലാവർക്കും എന്തുണ്ടാവാം, സാത്വികമോ രാജസികമോ താമസികമോ ആയിട്ടുള്ള ഗുണങ്ങൾ എല്ലാവരിലും ഉണ്ടാകും. ആ വിശ്വാസം എങ്ങനെയാണ് വരുന്നത്, നമ്മൾ ആ ഗുണങ്ങൾ എങ്ങനെയാണോ നമ്മളിലുള്ളത് അതനുസരിച്ചാണ് ആ വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും മൗലികമായിട്ട് നമ്മൾ എന്താണ്, നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഒന്ന് ദേവന്മാര് വരുന്നുണ്ട്, അംശങ്ങൾ ഭഗവാന്റെ സ്വന്തം അംശങ്ങളായിട്ടുള്ള മറ്റുള്ള ഭഗവാന്റെ വിസ്തരണങ്ങളൊക്കെ പറയുന്നുണ്ട്. രണ്ടാമത്തെ പറയുന്നത് വിഭിന്ന അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളാണ് ഭഗവാന്റെ. പക്ഷേ നമ്മൾ ഈ ഭൗതിക ലോകത്തിലോട്ട് കടക്കുമ്പോ എന്താ സംഭവിക്കുന്നത്, ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ മറന്നു പോകാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടുകൊണ്ട്, അതിന്റെ ഗുണങ്ങളിൽ പെട്ട് ആ വ്യാമോഹം കൊണ്ട് നമ്മൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മളുടെ അടിസ്ഥാനമായിട്ടുള്ള നമ്മളുടെ സ്വഭാവം നമ്മൾ മറന്നു പോകാണ്. ആ വ്യക്തിത്വത്തെ നമ്മൾ മറന്നു പോയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഈ ത്രിഗുണങ്ങളിൽ ബാധിക്കപ്പെട്ടാണ്, ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുന്നത് കൊണ്ട് നമുക്ക് എന്താണ്, പിന്നെ അതിനനുസരിച്ച് ഉള്ളൊരു സ്വഭാവത്തിലാണ് നമ്മൾ പിന്നെ പ്രവർത്തിച്ചു പോരുന്നത് മുഴുവൻ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ദ്വിഗുണങ്ങൾ ഏതാണോ നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നത് അതനുസരിച്ചൊരു വിശ്വാസം ഉണ്ടാവും. അതാണ് നമ്മളുടെ സ്വഭാവം ഉണ്ടാവും. ആ സ്വഭാവത്തിനനുസരിച്ചൊരു വിശ്വാസമായിരിക്കും നമ്മൾ കാണപ്പെടുന്നത്. ഇപ്പൊ 3 തരത്തില്, ഇപ്പൊ സാത്വികം ഉണ്ടാവും, രാജസികം ഉണ്ടാവും, താമസികം ഉണ്ടാവും. ഈ സാത്വികത്തിലുള്ളവരെന്തായിരിക്കും, ദേവന്മാരെ ആരാധിക്കുന്നവരായിരിക്കും. രാജസികമാണെങ്കിലോ ഭൂതപ്രേതാദികൾ ആരാധിക്കുന്നവരായിരിക്കും, അസുരന്മാരെ ആരാധിക്കുന്നവരായിരിക്കും. താമസികാണെങ്കിലോ ഭൂതപ്രേതാദികൾ ആരാധിക്കുന്നവരായിരിക്കും. നമുക്ക് നോക്കാൻ പോകാം. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാസി രാജസഃ പ്രേതാൻ ഭൂതഗണാംശന്യേ യജന്തേ താമസാ ജനഃ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ പ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തരും ആരെ ആരാധിക്കുന്നെന്ന് പറയാണ്. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കുന്നത്, ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. രാജസിക സ്വഭാവികളാണെങ്കിലോ അവര് അസുരന്മാരെയാണ് ആരാധിക്കുന്നത്. തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ 3 തരത്തില്, സാത്വികരാണെങ്കിൽ ദേവന്മാരെ ആരാധിക്കും, രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണപ്രധാനികളാണെങ്കിൽ ഭൂതപ്രേതാദികളെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ഓരോരുത്തരും ആ ഗുണങ്ങൾ ഏതാണോ നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചുള്ള ഒരു വിശ്വാസമാണ് നമ്മളൊക്കെ പുലർത്തി പോരുന്നത് എന്ന് പറയാണ് ഇവിടെ. പലതരത്തിലുള്ള ഉപാസകരുണ്ട് അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്, പ്രേതഭൂതാദികളെ അസുരന്മാരെ ആരാധിക്കുന്നുണ്ട്, പ്രേതഭൂതാദികളെ ആരാധിക്കുന്നവരുണ്ട്. നമ്മളെ ശാസ്ത്രപ്രകാരം നമ്മൾ എന്താണ് പറയുന്നത്, ശാസ്ത്രപ്രകാരം നമുക്ക് ആകെ ഒരേ ഒരാളെ നമുക്ക് ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ മാത്രമേ നമുക്ക് ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ എന്താ ചെയ്യണത്, നമ്മള് അതില് വിശ്വസിക്കാതെ നമ്മളുടേതായ രീതിയിൽ നമുക്ക് ദേവന്മാരെ നമ്മൾ ആരാധിക്കാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ നേടിത്തരാൻ വേണ്ടിയിട്ട്, അത് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മറ്റുള്ള ദേവന്മാരെയൊക്കെ നമ്മൾ ആരാധിക്കും. അതായത് ദേവന്മാരായിട്ടുള്ള ബ്രഹ്മാവിനെ, ശിവനെ, ഇന്ദ്രൻ, ചന്ദ്രൻ എന്നിങ്ങനെ പല ദേവന്മാരെയും ആരാധിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേക സിദ്ധികൾ കിട്ടാൻ വേണ്ടിയിട്ട്, അതില്ലെങ്കിൽ നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ദേവന്മാരെ ആരാധിക്കും. അത് രാജസ സ്വഭാവികള് ദേവന്മാരെ സാത്വികരായിട്ടുള്ളവര് ആരാധിക്കും. ഈ രാജസിക സ്വഭാവികളാണെങ്കിലോ അവര് ആസുരികമായിട്ടുള്ളവര് അസുരന്മാരെ ആയിരിക്കും ആരാധിക്കുന്നത്, രാജസിക സ്വഭാവികൾ ആരാധിക്കുന്നത്. പിന്നെ കഴിഞ്ഞിട്ട് തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ ഭൂതപ്രതാദികളൊക്കെയാണ് തമോ ഗുണത്തിലുള്ളവര് ആരാധിക്കുന്നത്. അങ്ങനെ പ്രേതോപാസന നടത്തുന്നവരും പിന്നെ തന്നെ മരിച്ചവരുടെ ശവകുടീരങ്ങളിലൊക്കെ അർച്ചന നടത്തുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ എങ്ങനെയാണ്, തമോ ഗുണപ്രധാനികളായിരിക്കും എന്ന് പറയുന്നത്. അപ്പോ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കുന്നവരാരാണ്, വിശുദ്ധ സത്താവസ്ഥയിലുള്ളവരാണെങ്കിൽ അവരെന്താ ചെയ്യണേ, ഭഗവാനെ ആണ് ആരാധിക്കുന്നത്. ഞാൻ പറഞ്ഞ ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയ ഭാവത്തിലുള്ളവർക്കാണ് ആരാധിക്കാൻ സാധിക്കുന്നത്, ഭഗവാൻ ആരാധിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവര് ദേവന്മാരെയോ അസുരന്മാരെയോ പ്രേതഭൂതാദികളെയോ ഒക്കെ ആരാധിക്കുന്നവരായിരിക്കും. അപ്പൊ 3 തരത്തിൽ നമുക്ക് നമ്മളെ ഗുണത്തിനനുസരിച്ച് നമുക്ക് ആരാധന വരാം. സത്വഗുണത്തിലുള്ളവരാണെങ്കിൽ ദേവന്മാരെയും, രാജസിക സ്വഭാവികൾ അസുരന്മാരെയും, തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നവരാണ്.
അപ്പൊ പിന്നെ പഞ്ചോപാസനയും പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞാണ്, പഞ്ചോപാസന പറയുന്നുണ്ട്. സാത്വികരായിരിക്കും കൂടുതൽ അത് ചെയ്യുന്നത്. പഞ്ചോപാസന എന്ന് പറഞ്ഞെങ്കിൽ 5 ദേവന്മാര്, അതായത് ആരൊക്കെയാണത്? ബ്രഹ്മ, വിഷ്ണു, ദുർഗ, പിന്നെ ഗണപതി, സൂര്യൻ. ഈ 5 പേരെ, നമ്മൾ ഈ 5 പേരെ നമുക്ക് ഉപാസിക്കാന്ന് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. സാത്വികത്തിൽ വരുന്നതാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് ഉപാസന നടത്തുന്നത് സാത്വികര് ദേവന്മാരെ, രാജസികള് അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിഷ്ഠമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. ഇവിടെ എന്താ പറയണത്? അസുരന്മാരെ കുറിച്ച് പറയാണ് ഇവിടെ. കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായിക്കൊണ്ട് അഹംഭാവത്തോടുകൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ഉപദ്രവിച്ചുകൊണ്ട് ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്നത്. അപ്പൊ അതായത് ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരമല്ലാതെ സ്വന്തം ശരീരത്തിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ തപസ്സുകളും വ്രതങ്ങളും കഠിന തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നവരാരാണ്? അവര് വിഡ്ഢികളാണ്, അവര് അസുരന്മാരാണെന്ന് പറയണവരൊക്കെ. കാരണം അഹംഭാവം കൊണ്ട്, കാമം കൊണ്ട്, ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആസക്തി കൊണ്ട്, എന്തെങ്കിലും ഒരു ആസക്തികൾ കൊണ്ട് അവരെന്താ ചെയ്യാണ്? അവരെ ശരീരത്തെ തന്നെ ദ്രോഹിക്കുക. അങ്ങനെ ശാസ്ത്രത്തിൽ പറയാം. അതായത് നമ്മുടെ നാട്ടില് ചില സ്ഥലത്തൊക്കെ നമുക്കറിയാം, നാവില് ശൂലം കയറ്റുന്നത്, പിന്നെ തീ കനലിൽ കൂടെ നടക്കുന്നത്, ഇതൊക്കെ എന്താ ചെയ്യണത്? ശരിക്കും നമ്മളുടെ ശരീരത്തിനെ ദ്രോഹിക്കുകയാണ്. ശരീരത്തിനെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള എന്താണ് പറയാ, ആചാരങ്ങളാണ് അതൊക്കെ, അല്ലെ? അങ്ങനത്തെ തപസ്സുകളാന്ന് പറയാ. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? അസുരന്മാരാണ് ചെയ്യുന്നത്. കഠിന തപസ്സുകൾ ഇതൊക്കെ അസുരന്മാര് ചെയ്യുന്നതാണ് പറയണത്. അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള എന്തെങ്കിലും ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നവരുണ്ടാവും. അങ്ങനത്തെ വ്രതങ്ങളും ഉപവാസങ്ങളും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതും എന്താണ്? അതൊക്കെ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. മതഗ്രന്ഥങ്ങള് ഉപവാസങ്ങള് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? നമ്മള് എന്തും ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളെ ശരീരത്തിനെ ദ്രോഹിച്ചുകൊണ്ടുള്ള യാതൊരു വിധത്തിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഉപവാസങ്ങളൊന്നും നമ്മൾക്ക് ചെയ്യാണെന്നായിട്ട് പറയുന്നില്ല. നമ്മളെന്താണ്? നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളൊരു വരദാനം, നമ്മളെ ശരീരം, അതെന്തിനുള്ളതാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവാനെ സേവിക്കാനായിട്ട് നമുക്ക് ആ ശരീരം നിലനിർത്തേണ്ടത് ആവശ്യമാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? അങ്ങനത്തെ വ്രതങ്ങളും അനുഷ്ഠിക്കാനായിട്ട്. അപ്പൊ അത് നമ്മളുടെ ശരീരത്തിന് ഗുണങ്ങളല്ലാത്ത രീതിയിലുള്ള വ്രതങ്ങളോ ഈ പറഞ്ഞ രീതിയിലുള്ള ആചാരങ്ങളൊന്നും തപസ്സുകളൊന്നും നമുക്ക് അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. അത് ചെയ്യുന്നവരാരാണ്? വിഡ്ഢികളാണെന്ന് പറയുന്നത്. കാരണം അങ്ങനെയുള്ള ഉപവാസങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചിലപ്പോ മരണത്തിലേക്ക് വരെ സാധ്യതയുണ്ട്, അല്ലെ? മരണം സംഭവിക്കാൻ വരെ സാധ്യതയുണ്ട്. ഇങ്ങനത്തുള്ള പ്രവർത്തികളൊന്നും ആരനുകൂലിക്കുന്നില്ല. ഭഗവാൻ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതൊക്കെ ചെയ്യുന്നവര് ഭഗവാൻ പറയണത് അസുരന്മാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പറയണത്. ഭഗവാനെ നിന്ദിക്കലാണ്. ഇത്തരം പ്രവർത്തികളൊക്കെ ഭഗവാനെ നിന്ദിക്കലാണ്. ഭഗവാൻ അത് പറയുന്നുണ്ട്, അല്ലെ? ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, അങ്ങനെ ആസുരിക സ്വഭാവത്തോടുള്ളവര് വീണ്ടും വീണ്ടും അസുരയോനിൽ തന്നെ ജനിക്കേണ്ടി വരാണ് ചെയ്യുന്നത്. ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല എന്നുള്ളത് ഭഗവാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കേട്ടു. ഭഗവാനുമായിട്ട് അവർക്ക് യാതൊരു ബന്ധം ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. കാരണം അവര് വീണ്ടും വീണ്ടും എവിടെ ജനിക്കേണ്ടിയായിട്ട് വരികയാണ്? ഈ അസുരികമായിട്ടുള്ള ഗർഭങ്ങളിൽ ജനിച്ച് അസുരിക സ്വഭാവത്തോടു കൂടിയാണ് അവരുടെ പ്രവർത്തികൾ. അവർക്ക് മോചനം കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. മോചനം കിട്ടാം എങ്ങനെ? അവര് ഏതെങ്കിലും രീതിയിൽ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ആ ഗുരു പറയുന്ന മാർഗനിർദ്ദേശത്തിൽ കൂടെ പ്രവർത്തിച്ചു പോകുകയാണെങ്കിൽ അവർക്ക് അവർക്ക് എന്ത് കിട്ടാം? അവർക്ക് മോചനം ലഭിക്കാം. അതിന് പരമലക്ഷ്യത്തോടുകൂടി അവർ പ്രവർത്തിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ അവർക്ക് കിട്ടാം. ഇതൊക്കെ എന്താണ്? ശാരീരികമായിട്ട് നമ്മള് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള തപസ്സുകളാണ്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ അവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പോ ഭക്ഷണത്തില് നമ്മൾ ഈ പറഞ്ഞ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭക്ഷണങ്ങളിലും ഇഷ്ടാനിഷ്ടങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ യജ്ഞങ്ങളില്, തപസ്, ദാനം, ഇതിലും ഓരോന്നിലും ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ല. സ്വഭാവവും വിശ്വാസവും അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്? ഈ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ആ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക്
നമുക്ക് സ്വഭാവം വരും, ആ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ കാര്യങ്ങൾ മുഴുവൻ ഭക്ഷണ വിഷയത്തിലും നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അനുസരിച്ച് ഉണ്ടാകുന്നു. അപ്പൊ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറിച്ചുകൾ അനുസരിച്ച് നമുക്ക് യജ്ഞങ്ങളായിക്കോട്ടെ, ദാനായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, ഇതിൽ വ്യത്യാസം ഉണ്ടാവും. അതെല്ലാത്തിലും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. അതേപോലെ തന്നെ ഭക്ഷണത്തിലും ഇതുണ്ടാവും. ഇതൊക്കെ വിശകലനം ചെയ്ത് മനസ്സിലാക്കി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നവരെ നമുക്ക് എന്തെന്ന് പറയാം? ബുദ്ധിമാൻ എന്ന് വിളിക്കാനായിട്ട് പറയാം. ആഹാരത്തിന്റെ കാര്യത്തിലായാലും ഇതേപോലൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വേദത്തിലും ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്ന പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതനുസരിച്ചെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നോക്കാം, നമുക്ക് ഫസ്റ്റ് പറയണത് എന്താണ്? സാത്വികത്തിന്റെ പറയണ ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സ്വാത്വിക പ്രിയ. ഫസ്റ്റ് എന്താ പറഞ്ഞ? ദീർഘായുസ്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തിക്കൊണ്ടുവരുന്നത്, രസവത്തായിട്ടുള്ളത്, പ്രീതികരമായിട്ടുള്ളത്, സ്നിഗ്ധവും ആസ്വാദികരവുമായ ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് തേജസ് നൽകുന്നതും ഓജസ് നൽകുന്നുള്ള ഭക്ഷണമാണ് ആർക്കിഷ്ടം? സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. അപ്പൊ ദീർഘായുസ് നൽകുക, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന, ബലം നൽകുക, ആരോഗ്യത്തോടും സന്തുഷ്ടിയോടും സംതൃപ്തിയെ വളർത്തുന്ന തരത്തില് രസവത്വം പ്രീതികരമായിട്ടുള്ളത്, ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത് എന്ന് പറയാണ്. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്നത് അതായത് ഫുള്ള് എങ്ങനത്തെയാണ്? സസ്യം, സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങള്, അങ്ങനെയുള്ളതാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ കൂടെ കാണുന്നുണ്ട്, ഭഗവാന് നിവേദിച്ചിരിക്കുന്നത് ഭഗവാന്റെ പ്രസാദമാണ് ഇത് കാണുന്നത്. എല്ലാത്തിലും തുളസിയില ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ മുഴുവൻ എന്താണ്? ഫ്രൂട്ട്സ്, പച്ചക്കറികള്, ചോറ്, എന്താ പറയാ, ചപ്പാത്തി, പൂരി, എന്തും ആയിക്കോട്ടെ. സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങള് പാലുൽപ്പന്നങ്ങള്, തൈര്, പാല്, കണ്ടില്ലേ, അതൊക്കെ പഴവർഗ്ഗങ്ങള്, ഈ തരത്തിലുള്ള ഭക്ഷണങ്ങള്, ഇതൊക്കെ ശരീരത്തിന് എന്താണ്? ഗുണം ഉണ്ടാവുന്ന ഭക്ഷണങ്ങളാണ് അല്ലെ? ശരീരത്തിന് ഗുണമുണ്ടാകുന്ന ഭക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ശരീരത്തിന് നമുക്ക് തേജസ് വരുന്ന, ഒരു ചൈതന്യം തരുന്ന പോലത്തെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇതൊക്കെ. ഇതാണ് സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഇത്ര പെർസെന്റേജ്, ഏറ്റവും കൂടുതൽ പെർസെന്റേജ് നമ്മളെ വേസ്റ്റിലേക്ക് പോകും, മലത്തിലോട്ട് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ശരീരത്തിന് കിട്ടുന്നുണ്ട്, ശരീരത്തിന് ലഭിക്കും. പിന്നെ അതിന്റെ പെർസെന്റേജ് എന്തുണ്ട്? നമ്മളുടെ അവബോധത്തിന് പോകുന്നുണ്ട്, നമ്മളുടെ ബോധത്തിനെ ബാധിക്കും, മനസ്സിനെ ബാധിക്കുന്നത്. മനസ്സിന് പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ബോധത്തിന് ബാധിക്കുന്നത്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ച് നമ്മളെ സ്വഭാവം രൂപീകരിക്കുന്നു പറയുന്നതിന്റെ ഒരു കാരണം പറയാണ്. നമ്മൾ കഴിക്കുന്നത് എങ്ങനെയുള്ള ഭക്ഷണമാണോ അതനുസരിച്ച്. ഇപ്പൊ സാത്വികമായിട്ടുള്ളവര് കുറച്ച് ശാന്തതയുള്ളവരായിരിക്കും. കാരണം അവർ കഴിക്കുന്ന ഭക്ഷണം ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവരില് ഒരു മൃഗീയ സ്വഭാവം നമ്മ പറയില്ലേ ചിലരുടെ, അത് കുറവായിരിക്കും. ഇവര് പൊതുവെ ശാന്തരായിരിക്കും ആര്? ഈ സാത്വിക സ്വഭാവത്തിലുള്ളവരൊക്കെ. കാരണം അവർ കഴിക്കുന്ന ഭക്ഷണവും അങ്ങനെ തന്നെയാണ്. ആ ഭക്ഷണത്തിന്റെ ഒരു ശതമാനം നമ്മളുടെ അവബോധത്തെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ നോൺ വെജ് ഒഴിവാക്കണമെന്നും ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഒഴിവാക്കണം എന്ന് പറയണമെന്നാണ്. ഇതൊക്കെ തമോ ഗുണം പ്രദാനം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ അതിന്റെ ഒരു അവബോധം നമുക്ക് കിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് എന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തില് കയ്പ്, പുളി, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നവയാണ്. പിന്നെ എന്താ പറഞ്ഞത്? കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ ആരിഷ്ടപ്പെടുന്നതാണ്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നവയാണ്. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നു. അപ്പൊ രോഗങ്ങൾക്കും ദുഃഖത്തിനും വഴിവെക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭയങ്കര കയ്പുള്ളത്, ഭയങ്കര കയ്പയ്ക്കല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാതെ കയ്പ് ഉള്ള ഭക്ഷണങ്ങള്, പുളിപ്പ്, ഉപ്പ് രസം, പിന്നെ അതുപോലെ തന്നെ കടുത്ത ചൂട്, എരിവ്, ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആർക്കിഷ്ടം? ഈ രാജസിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇത്തരം ഭക്ഷണങ്ങൾ നമുക്ക് അസുഖങ്ങളും ഉണ്ടാക്കുന്നതാണ്, ദുഃഖത്തിനും വഴിവെക്കുന്നതാണ്.
കൂടുതൽ എരിവ് കഴിച്ചാലും കൂടുതൽ പുളി, ഇതൊക്കെ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ. ഇതൊക്കെ രോഗങ്ങൾക്കൊക്കെ കാരണമാണ്. ഇപ്പൊ മുളക് നമുക്കറിയാവുന്നതാണ്, രാജസിക സ്വഭാവികൾക്ക് മുളക് വെറുതെ കടിച്ച് കഴിക്കുക, ഇതൊക്കെ സാധാരണ ഒരു മനുഷ്യന് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. അപ്പൊ ഇതൊക്കെ ആർക്കും ഇഷ്ടമാണ്? ഈ രാജസിക സ്വഭാവികൾക്ക്. അവര് പൊതുവെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അവരുടെ സ്വഭാവം എന്താണ്? അവര് കഷ്ടപ്പെടാൻ തയ്യാറുള്ളവരാണ്. നമ്മൾ പറഞ്ഞു അവര് ഇപ്പൊ കുറെ സ്വത്ത് ഉണ്ടാക്കാനൊക്കെ അവർക്ക് കഷ്ടപ്പെടാൻ തയ്യാറാണ്. അതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ട് അവർക്കൊരു മടിയില്ല നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ അതേപോലെ തന്നെ അവരുടെ ടേസ്റ്റ്, അവരുടെ സ്വഭാവത്തിനനുസരിച്ചാണ്, നമ്മൾ പറഞ്ഞു ഇപ്പൊ തന്നെ ആ ഗുണത്തിനനുസരിച്ച് നമ്മളുടെ സ്വഭാവം വരുന്നു നമ്മൾ പറഞ്ഞു. അപ്പൊ അവർക്ക് ആ ടേസ്റ്റ് കിട്ടാനായിട്ട് അതിനെന്ത് സഹിക്കാൻ അവർക്ക് ചിലപ്പോ കണ്ണീന്ന് മൂക്കിന്നൊക്കെ വെള്ളം വരുന്നുണ്ടോ, പക്ഷെ എങ്കിലും അത് അവർക്ക് കഴിക്കാനായിട്ട് യാതൊരു പ്രയാസമില്ല. കാരണം അവരുടെ ടേസ്റ്റ് എവിടെയാണ് നിൽക്കുന്നത്? കുറെ എരിവ്, കുറെ ചൂട്, അങ്ങനെയാണ് നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്തും സഹിക്കാനായിട്ട് തയ്യാറുള്ളവരായിരിക്കും ആര്? ഈ രാജസിക സ്വഭാവികള്. ഇനി താമസികത്തിലാണെങ്കിലോ, യഥായാമം ഗതരസം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമസ സ്വഭാവികൾക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടം? താമസിക സ്വഭാവികള് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ആർക്കിഷ്ടം? ഈ താമസിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ളത്. അവര് ഒട്ടും എന്താ പറയാ, സമയത്തിന് നല്ല രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവരായിരിക്കണം എന്നില്ല. അവര് കേടായ ഭക്ഷണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും, ഉച്ഛിഷ്ടം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. പിന്നെന്താണ്, ഇങ്ങനത്തെ ഭക്ഷണങ്ങള് രോഗത്തിന് കാരണങ്ങളാകും. പക്ഷെ എങ്കിലും അവര് കഴിക്കുന്ന ഭക്ഷണങ്ങൾ എങ്ങനെയായിരിക്കും? ഈ രീതിയിലുള്ളതായിരിക്കും. അവർക്ക് ദുർഗന്ധമുള്ളതും തൊടാൻ ഇഷ്ടമില്ലാത്തതും അങ്ങനത്തെ ഒക്കെ ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവികളെ ഇഷ്ടപ്പെടുന്നത്. അതായത് ഇപ്പൊ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നമ്മള് ഡിവോട്ടീസ് അല്ലാത്തൊരു വീട്ടിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാധാരണ ഒരു വീട്ടില് സാമ്പാർ ഉണ്ടാക്കുമ്പോ അന്ന് സാമ്പാർ കൂട്ടാനായിട്ട് അവരെ മകനാണ്, ആ മകന് സാമ്പാർ കഴിക്കാൻ ഇഷ്ടമല്ല. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് ആ സാമ്പാർ എടുത്തു വെക്കും, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേടാവാൻ വേണ്ടിട്ട്. ആ കേടാവുമ്പോഴാണ് അവർക്കത് ഇഷ്ടം. അപ്പൊ അത് അന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല അത് എന്താന്നുള്ളത്. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലാവാണത്. ഇപ്പൊ നമ്മൾ ഇത് പഠിച്ചു തുടങ്ങിയപ്പോ നമുക്ക് മനസ്സിലായി. കാരണം അവര് ഏത് ഗുണത്തിലാണ്? അവർ തമോ ഗുണത്തിലുള്ളവരാണെന്ന്. ഞങ്ങൾക്ക് ഒറിജിനൽ ആയിട്ടുള്ള സംഭവമാണിത്. കാരണം അവരൊരിക്കലും ഇപ്പൊ ഫ്രഷ് ആയിട്ടുള്ള ഒരു കറി സാമ്പാർ അവർക്ക് ഇഷ്ടമല്ല. അത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിട്ട് അവർ എടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവാണ് ആ താമസികമായിട്ടുള്ള ഒരു ഗുണമാണ് അവരുടെ ഉള്ളിലുള്ള. അവ താമസിക സ്വഭാവികളാണ് അവരെന്ന് മനസ്സിലാക്കണം. പിന്നെ 3 മണിക്കൂർ മുമ്പ് പാചകം ചെയ്തത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, എല്ലാവരും മിക്ക വീട്ടുകളിൽ എന്താണ്, രാവിലെ തന്നെ ചോറ് വെച്ച് കറികൾ വെച്ച്, നമ്മളൊരു നാട്ടിലൊരു സിസ്റ്റം അങ്ങനെയാണ് അല്ലെ എല്ലാവരും. പക്ഷെ നോർത്ത് ഇന്ത്യൻസിലൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം അവരെങ്ങനെയാണ് ഫ്രഷ് ആയിട്ടാണ് അവരൊക്കെ ഉണ്ടാക്കുന്നത്. അവര് ഏതൊരു സമയത്ത്, നമ്മളും നോർത്ത് ഇന്ത്യൻസും തമ്മിലുള്ള ഒരു വ്യത്യാസം സ്വഭാവത്തിൽ നമുക്കറിയാൻ സാധിക്കും. നമ്മൾ പൊതുവെ ഈ പറഞ്ഞ പോലെ തന്നെ പണി രാവിലെ തന്നെ ഒക്കെ ചെയ്ത് എല്ലാതും കഴിഞ്ഞ് അങ്ങനത്തെ ഒരു രീതിയാണ് നമ്മള്. പക്ഷെ നോർത്ത് ഇന്ത്യൻസ് എങ്ങനെയാണ്? അവര് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, രാവിലെ ഒന്നാമത് അവർ നേരത്തെ എണീക്കുന്നവരായിരിക്കും, നേരത്തെ എണീറ്റ് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരിക്കും, അമ്പലത്തിലൊക്കെ കറക്റ്റ് ആയിട്ട് പോകുന്നവരായിരിക്കും. അവര് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു, കിച്ചണൊക്കെ തുടച്ച് അവരുടെ ഒക്കെ ജോലി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവര് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു 12 മണിയാവുമ്പോ കിച്ചണിൽ കയറി പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള പ്രസാദം അവർ അപ്പോഴാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു സമയത്ത് ഫ്രഷ് ആയിട്ട് അവർ ഉണ്ടാക്കണു, അവർ കഴിക്കണം. അതാണ് അവരുടെ ഒരു സിസ്റ്റം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിഞ്ഞു, രാവിലെ തന്നെ എല്ലാം നമ്മൾ ചെയ്തു വെക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് നോർത്ത് ഇന്ത്യൻസിനെയാണ്. കാരണം നമുക്ക് മനസ്സിലാണെന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിൽ അങ്ങനത്തെ ഒക്കെ സിസ്റ്റങ്ങൾ കുറവാണ്. ഈ നോർത്ത് ഇന്ത്യൻസ് ആണ് ഇങ്ങനത്തെ ഒക്കെ കുറെ കാര്യങ്ങൾ ശരിക്കും കാരണം അത് മെയിൻ ആയിട്ടൊരു കാര്യം വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ പഠിക്കുന്നതും അറിയുന്നതും ശ്രദ്ധിച്ചതും അവരാണ്. നമ്മൾ ഇപ്പോഴാണ് ഇതിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുള്ളത്. കുറെയൊക്കെ കേരളത്തിലുള്ളവര് പൊതുവെ പറയാണ്, എല്ലാവരെയല്ല, പൊതുവെ നമ്മൾ പറയുമ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി വരുന്നതും. നമ്മളിപ്പോ ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കേട്ട് ഭഗവത്ഗീത മാത്രമല്ല ഭാഗവത ആയിക്കോട്ടെ ഇങ്ങനത്തെ ഒരു ഗ്രന്ഥങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നതും പഠിക്കാൻ തുടങ്ങുന്നതൊക്കെ ഇപ്പൊ മീൻസ് കൊറോണ വന്നതിന് ശേഷമാണ് നമുക്ക് വേണമെങ്കിൽ എടുത്തു പറയാം അങ്ങനെ. പക്ഷെ ഈ നോർത്ത് ഇന്ത്യൻസ് മറ്റുള്ള സ്ഥലത്തുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആദ്യമേ തന്നെ ഇതൊക്കെ പഠിക്കുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇപ്പൊ നമ്മളുടെ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എങ്ങനെയാണ് അവിടെ
ചെയ്യേണ്ടെന്ന് പോലും നമ്മളിവിടെ ഉള്ളവർക്ക് പൊതുവെ അറിയില്ല. അതിന് അറിവില്ലായ്മ അത് എന്തുകൊണ്ട് സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അതിനത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആരും. പക്ഷെ ഇപ്പോ നമ്മൾ കുറെ കൂടി നമ്മൾ അഡ്വാൻസ് ആയി നമ്മളത് ചിന്തിച്ചു തുടങ്ങി. ഇപ്പൊ എല്ലാവരും അതിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ പൊതുവെ നമ്മൾ പറയുമ്പോൾ നമുക്ക് തോന്നിയ ഒരു കാര്യമാണ്. അപ്പൊ താമസിക സ്വഭാവികൾ ഇങ്ങനെ കേടായ ഭക്ഷണങ്ങൾ ഇതൊക്കെ വന്നിട്ടുള്ളതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം ഇത് പറയുന്നത്. പിന്നെ പ്രസാദമാണെങ്കിൽ നമ്മൾ പറയാം ഇത് പാതകമല്ല എന്ന് ചോദിക്കാം. പക്ഷെ പ്രസാദമാണെങ്കിൽ കൂടിയിട്ട് കേടായ ഭക്ഷണം നമ്മൾ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുവോ? സാധാരണ ആരും ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ പ്രസാദമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും കൊടുത്ത് അത് അപ്പൊ തന്നെ തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതൊരിക്കലും നമ്മൾ എടുത്തു വെച്ചിട്ട് കേടാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒന്നും പറ്റില്ല. നമുക്ക് കഴിക്കാൻ പറ്റും, നമ്മൾ കഴിച്ച് ബാക്കിയുള്ളത് എന്താ പറയാ പുറത്ത് പക്ഷികൾക്കും മൃഗങ്ങൾക്കോ കാക്കകൾക്കോ കൊടുക്കുക. കാരണം പ്രസാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യാണ്. അപ്പൊ നമുക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞു നമ്മളെ പോലെ തന്നെയുള്ള ജീവാത്മാക്കളാണ് ഈ പറഞ്ഞ പക്ഷികളായിക്കോട്ടെ ഈ എല്ലാതും. അപ്പൊ ഈ കാക്കകളായാലും പക്ഷികളായാലും അതൊക്കെ നമ്മളെ പോലുള്ള ഒരു ജീവാത്മാക്കളാണ്. അപ്പൊ അവർക്കായി ഒരു പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കാരുണ്യാണ് ഭഗവാന്റെ അല്ലെ. അത്രയും അവരുടെ ജന്മത്തിലെ പാപങ്ങൾ അവർക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒന്നും ഇപ്പൊ അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടി നമുക്ക് കഴിക്കാൻ പറ്റുന്നത് കഴിച്ചിട്ട് ബാക്കി നമ്മൾ എടുത്തു വെച്ചിട്ട് ഉപയോഗിക്കുന്നേക്കാളും നല്ലത് എന്താണ്? അത് പുറത്ത് എന്താ പക്ഷികൾക്ക് കൊടുക്കാം. അത് ചെയ്യുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയാണ് നമ്മളാ ചെയ്യുന്നത്. നമ്മളത് കളയല്ല ചെയ്യുന്നത്. നമ്മളത് ഈ തമോ ഗുണത്തിൽ പറയുന്ന പോലെ നമ്മളത് കേടായത് കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മളത് പുറത്തെ പക്ഷികൾക്ക് കൊടുക്കുന്നത്. അത് വലിയൊരു സേവനാണ് നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അഫലാകാംക്ഷിഭിർയോജ്ഞോ വിധി ദിഷ്ടോയ ഇച്യതേ യഷ്ടവ്യാമേവി മനഃ സമാധായ സ സാത്വികഃ. എന്താ പറയണത്? യജ്ഞങ്ങളിൽ വെച്ച് ഇനി ഇപ്പൊ തന്നെ നമ്മ പറഞ്ഞു മൂന്ന് ഭക്ഷണത്തിന്റെ പറഞ്ഞില്ലേ, 3 തരം ഭക്ഷണത്തിൽ സാത്വികത്തിലുള്ളവരെയും രാജസികമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്താന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലായി. ഇനി നമ്മൾ യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിന് ഭക്ഷണത്തിന്റെ നമുക്ക് മനസ്സിലായി. നമ്മള് സാധാരണ എന്താണ് ചെയ്യേണ്ടത്? സത്വഗുണത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. കാരണം ആ ഭക്ഷണത്തിന്റെ അവബോധം നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു ബോധം നമ്മളെ ശരീരത്തിന് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലെ ആ ഒരു ബോധം നമ്മളിലേക്കും ആ ഒരു ബോധം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സാത്വികമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മള് എന്താ പറഞ്ഞ കാരുണ്യം, നമ്മുടെ കാരുണ്യാണ് നമ്മളെ നഷ്ടപ്പെടുന്നതെന്ന്. നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ നോൺ വെജ് ഒക്കെ കഴിക്കുമ്പോ അപ്പൊ അത് നമ്മൾ എന്താണ് ശ്രമിക്കുന്നത്? നമ്മുടെ ശരീരത്തെയും ഇത് ശരീരത്തെ നമ്മളുടെ മനസ്സിനെ അത് ബാധിക്കാന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് ക്ലിയർ ആയുള്ളത്. ഇനിയിപ്പോ അടുത്ത ശ്ലോകത്തിൽ പറയാണ് യജ്ഞങ്ങളെ കുറിച്ച് പറയാണ്. ഇവിടെ യജ്ഞങ്ങളെ കുറിച്ച് പറയുമ്പോ യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശം ഇല്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ യജ്ഞങ്ങളില് ഫലങ്ങൾ ആഗ്രഹിക്കാതെ നമ്മൾ പറഞ്ഞുണ്ടല്ലേ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഫലം ആഗ്രഹിച്ച് ചെയ്യരുതെന്നാണ് പറയുന്നത്. അപ്പൊ യജ്ഞം ചെയ്യുമ്പോൾ ഫലങ്ങൾ ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം. ഇപ്പൊ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞമാകരുത്. ഒരു കർത്തവ്യമാണ്, നമ്മളുടെ ഒരു കർത്തവ്യം എന്ന നിലയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ യജ്ഞം അനുഷ്ഠിക്കേണ്ടത്. അതിനെയാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു അമ്പലത്തിൽ പോകുകയാണെങ്കിൽ ആ അമ്പലത്തിൽ പോകേണ്ടത് നമ്മൾ എങ്ങനെയായിരിക്കണം? കർത്തവ്യബോധത്തോടെ ആയിരിക്കണം നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. അതായത് ഭഗവാനെ വന്ദിക്കാനും ഭഗവാന് പൂക്കൾ സമർപ്പിക്കാനും ഭഗവാന് ഭക്ഷ്യങ്ങൾ സമർപ്പിക്കാനും ഭക്ഷണങ്ങളൊക്കെ സമർപ്പിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. അല്ലാതെ നമ്മൾ എന്താ പോകുന്നത്? ധനലാഭത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ വിഷമങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മള് എന്താ പറയണത്, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനോട് ചെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കരുത് നമ്മൾ എന്തിനു ചെയ്യേണ്ടത്? ഭഗവാന്റെ ആരാധന നടത്തേണ്ടത്. നമ്മൾ ഭഗവാന്റെ ആരാധന നടത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഭഗവാന് സമർപ്പിക്കാനായിട്ട് പൂക്കളും ഭക്ഷ്യപദാർത്ഥങ്ങൾ സമർപ്പിക്കാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഭഗവാനെ വന്ദിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത്. അല്ലാതെ ധനം ലാഭിക്കാനുള്ള കാര്യങ്ങൾ പറയാനോ അങ്ങനത്തെ എന്തെങ്കിലും നമ്മളുടെ ഇതിൽ പറയാനല്ല നമ്മൾ പോകേണ്ടത്. അതാണ് സാത്വികമായിട്ടുള്ള ഇത് പറയുന്നത്, യജ്ഞം പറയുന്നത്. സാത്വികമായിട്ടുള്ള ഒരു ആരാധനയാണ് ഈ പറഞ്ഞത്. നമ്മൾ പറയുന്നത് ഭഗവാന്റെ പൂജ നടത്തുന്നത്, ക്ഷേത്രദർശനം നടത്തുന്നതൊക്കെ സാത്വികമായിട്ടുള്ളത്. പിന്നെ കലിയുഗത്തിൽ യജ്ഞത്തിൽ നമ്മൾ പറഞ്ഞു, കലിയുഗത്തിലെ യജ്ഞം എന്താണ്? നാമജപാണെന്ന് പറഞ്ഞു. അപ്പൊ യജ്ഞം ചെയ്യുമ്പോൾ സാത്വികമായിട്ട് ചെയ്യണം. ഫലങ്ങൾ ഉദ്ദേശിക്കാതെ സശ്രദ്ധം വേദവിധി
പ്രകാരം ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ള യജ്ഞങ്ങള്. അടുത്തത് എന്താ പറയണത്? രാജസികത്തെ കുറിച്ച് പറയാണ്. അഭിസന്ധായ തു ഫലം അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥാമപി ചൈവ യത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞാവിധി രാജസം. ഇനി രാജസികമായിട്ടുള്ളത് എന്താ പറഞ്ഞ? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസികമാണെന്ന് പറയുന്നു. അല്ലയോ ഭാരതശ്രേഷ്ഠ, ഏതെങ്കിലും ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഗർവ് കാട്ടാൻ അനുഷ്ഠിക്കുന്ന യജ്ഞം എന്താണ്? രാജസികമായിട്ടുള്ളത്. ഇപ്പൊ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്ത് സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യജ്ഞങ്ങളും ചടങ്ങുകളൊക്കെ നടത്താം. അതെന്താണ്? അതൊക്കെ രാജസികമായിട്ടുള്ള, അതായത് എന്തെങ്കിലും ഒരു ആഗ്രഹം മുന്നിൽ കണ്ടുകൊണ്ട് അത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞങ്ങളാണെന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെ രാജസികമായിട്ടുള്ള യജ്ഞങ്ങളാണ്. ഏതെങ്കിലും നമ്മൾ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമ്മളെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യപ്പെടുന്ന യജ്ഞങ്ങളൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. ഇവിടെ എന്താ പറയണ? വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. എന്താ പറഞ്ഞ? വേദോക്ത വിധികൾ അനുസരിക്കാതെ, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിധികളൊന്നും അനുസരിക്കാതെയും പ്രസാദ വിതരണം നടത്താതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്നതും വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം എങ്ങനെയുള്ളതാണ്? തമോ ഗുണത്തിലുള്ളത്. അപ്പൊ തമോ ഗുണപ്രകാരമുള്ള യജ്ഞം എന്ന് പറഞ്ഞെങ്കിൽ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. ആ വിധികൾ അനുസരിക്കാതെ ചെയ്യുന്നതും, പിന്നെ പ്രസാദ വിതരണം ചെയ്യാതെ, നമ്മൾ എന്ത് യജ്ഞമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ? പ്രസാദങ്ങൾ ഉണ്ടാവും അല്ലെ? ആ പ്രസാദം എന്ത് ചെയ്യണം? എല്ലാവർക്കും വിതരണം ചെയ്യണം. ആ പ്രസാദം വിതരണം ചെയ്ത് കഴിഞ്ഞാല് ഭഗവാന്റെ കാരുണ്യാണ് പ്രസാദം എന്ന് പറയുന്നത്. ആ പ്രസാദം എത്രയോ ആളുകൾക്ക് എത്തിക്കാൻ പറ്റും അത്ര ആളുകൾക്ക് കൊടുക്കണം. കാരണം അത് ഓരോ ജീവാത്മാവിനെ പരിശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, പരിശുദ്ധീകരിക്കാനായിട്ടുള്ളതാണ് പ്രസാദം. എല്ലാവരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും, പ്രസാദം കൊണ്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് പ്രസാദ വിതരണം ആർക്കും പ്രസാദം നമ്മൾ ആരടുത്തും ചെന്ന് ചോദിച്ചു മേടിക്കണം എന്നാ പറയുന്നത്. ഇരുന്നിട്ട് നമ്മളിപ്പോ എവിടെയെങ്കിലും പോയിട്ട് ഒരു അമ്പലത്തിൽ പോകാണ്, അവിടെ പ്രസാദം കൊടുക്കണമെങ്കിൽ നമ്മൾ മടിച്ചു നിൽക്കരുത്, നമ്മൾ ചെന്ന് മേടിക്കണം പ്രസാദം. കാരണം ഭഗവാന്റെ കാരുണ്യാണ് അത്. ഒരിക്കലും നമ്മൾ പ്രസാദം അയ്യോ എനിക്ക് കിട്ടുമോ, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. സന്തോഷത്തോടെ കിട്ടും എല്ലാവരുടെ. കാരണം പ്രസാദം എല്ലാവർക്കും കൊടുത്തിട്ട് നമ്മൾ കഴിക്കണം എന്നാണ് പറഞ്ഞത്. അത്രയും പ്രസാദത്തിന്റെ ഒരു മൂല്യം അങ്ങനെയാണ്. കാരണം ഭഗവാന്റെ കാരുണ്യാണ്, അത് നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഭഗവാന്റെ കാരുണ്യം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം എപ്പോഴും എല്ലാവർക്കും വിതരണം ചെയ്യണം. പിന്നെ മന്ത്രോച്ചാരണം, മന്ത്രം ഉച്ചരിക്കുക. പിന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താണ്? ഒരു യജ്ഞ തലവൻ ഉണ്ടാവില്ല, ഒരു പൂജാരി ഉണ്ടാവും. ആ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പിന്നെ വിശ്വാസമില്ലാതെ, ഈ യജ്ഞങ്ങൾ മുഴുവൻ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ആ ഭഗവാനിൽ വിശ്വസിക്കാതെ ചെയ്യപ്പെടുന്ന യജ്ഞം എങ്ങനെയുള്ളതാണ്? തമോ ഗുണപ്രകാരമുള്ള യജ്ഞങ്ങളാണ്. ഈ പറഞ്ഞതെല്ലാതും തമോ ഗുണപ്രകാരമുള്ളതാണ്. ഇതൊന്നും ചെയ്യുന്നത് കൊണ്ട് മനുഷ്യവർഗത്തിന് യാതൊരു വിധത്തിലുള്ള ഗുണം ഉണ്ടാവുമ്പോൾ ഇതൊക്കെ ചെയ്യാതെ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രസാദം വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വേദശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം അല്ലാണ്ട് ചെയ്യുകയാണെങ്കിലോ ഇതിലൊന്നും ഈ ചെയ്യുന്ന വ്യക്തികൾക്ക് യാതൊരു വിധത്തിലുള്ള അനുഗ്രഹവും ഗുണം ഉണ്ടാവാനായിട്ട് പോകുന്നതല്ല. അതാണ് തമോ ഗുണപ്രകാരമുള്ളത് പറയുന്നത്. ഇനി അടുത്തത് തപസ്സിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്. അപ്പൊ 3 തരം എന്താ പറഞ്ഞ ഭക്ഷണശീലങ്ങളെ കുറിച്ച് പറഞ്ഞു, യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒന്ന് നമ്മൾ എന്താണ്? അതിൽ നിന്ന് ഫലം ആഗ്രഹിക്കാതെ ചെയ്യണതായിരിക്കണം. രണ്ടാമത്തെ രാജസികമായിട്ടുള്ളത് എന്താ പറഞ്ഞത്? കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണതാവരുത്, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണം. മൂന്നാമത്തത് എന്താ പറയണത്? പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പ്രസാദം വിതരണം ചെയ്യാതെ, വിശ്വാസമില്ലാതെ ചെയ്യണത് താമസികമായിട്ടുള്ള യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് തപസ്സുകളെ കുറിച്ച് പറയാണ്. തപസ്സുകളെ കുറിച്ച് പറയുമ്പോ ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യ മഹിംസ ച ശാരീരം തപ ഉച്യത്തെ.
തപസ് പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരിക തപസ് തന്നെ 3 തരത്തിലുണ്ട്. ശാരീരികമായ തപസ്സുണ്ട്, മാനസികമായ തപസ്സുണ്ട്, വാക്മയ തപസ്സുണ്ട്. അപ്പൊ 3 തരമായ തപസ്സുണ്ട്: ശാരീരികം, മാനസികം, വാക്മയം. ഏതൊക്കെയാണ്? ശാരീരികം, മാനസികം, വാക്മയം. 3 തരത്തിലുള്ള തപസ്സുകളുണ്ട്. അതില് ശാരീരികമായ തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. പരമപുരുഷൻ, ഭഗവാനോ, പിന്നെ ബ്രാഹ്മണൻ, പിന്നെ ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള് തുടങ്ങിയ ഉന്നതരെ എന്നിവരെ ആരാധിക്കുക. ഭഗവാനെ ആരാധിക്കാതെ, ബ്രാഹ്മണന്മാരെ ആരാധിക്കാതെ, ആധ്യാത്മിക ആചാര്യന്മാരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ, പിന്നെ സമൂഹത്തില് ഉന്നത നിലവാരത്തിലുള്ളവര്, ആചാര്യന്മാരെ പോലെ ശ്രേഷ്ഠ വ്യക്തികള്, ആ വ്യക്തികളൊന്നും ആരാധിക്കാതെ ചെയ്യുന്നതും, ദേഹശുദ്ധി വരുത്താതെ, പിന്നെ ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ഇതൊക്കെ കൂടി ചെയ്യുന്ന തപസ്സാണെങ്കിൽ അതെന്താണ്? ശാരീരികമായിട്ടുള്ള തപസ്സാണ്. അപ്പൊ മറ്റുള്ളവരെ നമ്മള് ഈശ്വരന്മാരെ, പിന്നെ മറ്റു ദേവന്മാരെ, വിശിഷ്ട ബ്രാഹ്മണരെയും, ആധ്യാത്മിക ഗുരുവിനെ, മാതാപിതാക്കളെ, പിന്നെ ഈ പറഞ്ഞവരൊക്കെ ആരാധിക്കാൻ ശീലിക്കണം. ഇതെന്താണ്? ഇതെല്ലാവരുടെയും കടമയാണ്. ഇതൊരു ശാരീരിക തപസ്സാണ്. പിന്നെ ആന്തരികമായിട്ടുള്ളതും ബാഹികമായിട്ടുള്ള ശുചിത്വം അത്യാവശ്യമാണ്. അത് പരിപാലിക്കാൻ ശ്രമിക്കേണ്ടതാണ്. പിന്നെ പെരുമാറ്റത്തിൽ നമ്മൾ എന്തുണ്ടാവണം? ലാളിത്യം ഉണ്ടാവണം. പിന്നെ ഇതേപോലെ തന്നെ വേദത്തിൽ പറയുന്നതല്ലാത്ത യാതൊരു കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധങ്ങൾ പാടില്ല. പിന്നെ ഇങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതിനൊക്കെ നമ്മൾ എന്ത് പറയാം? ഇങ്ങനെയൊക്കെ ചെയ്യാതിരുന്ന ഇത് ശാരീരികമായ തപസ്സുകൾ എന്ന് പറയാം. അപ്പൊ എല്ലാ ബഹുമാനിക്കുക, ഗുരുക്കന്മാരെ, ആചാര്യന്മാരെ, മാതാപിതാക്കളെ, ഇവരൊക്കെ റെസ്പെക്ട് ചെയ്യുക. ശാരീരികമായിട്ടുള്ള ശുദ്ധി ഉണ്ടാവുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതിനൊക്കെ ശാരീരികമായ തപസ് എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തത് വാക്മയ തപസ്. രണ്ടാമത്തേതാണ് വാക്മയ തപസ്. അനുദേകകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാക്മയം തപ ഉച്യത്തെ. ഇവിടെ എന്താ പറയണത്? സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണമാണ് വാക്മയ തപസ്. അപ്പം വാക്മയ തപസ് എന്ന് വെച്ചാൽ സത്യം പറയാ, മറ്റുള്ളവർക്ക് പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതുമായിരിക്കണം, ഹിതകരവുമായ സംഭാഷണമായിരിക്കണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമായി കഴിഞ്ഞാൽ അതെന്താണ്? വാക്മയ തപസ്സായി എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്ന വിധത്തില്, മനസ്സിൽ പ്രയാസം ഉണ്ടാക്കുന്ന വിധത്തില് നമ്മൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ ഗുരു സംസാരിക്കുമ്പോ ശിഷ്യന്മാർ എന്ത് ചെയ്യണം? അത് കേട്ടു നിൽക്കുക. പിന്നെ ഗുരു സംസാരിക്കുമ്പോ ആ ശിഷ്യന്മാരെ ഉപദേശിക്കുന്നതിനായിട്ട് സത്യം പറയാം, അല്ലാതെ അവരുടെ മനസ്സിനെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ വാക്കെന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ തപസ്സാണ് വാക്ക്. പിന്നെ നിരർത്ഥകമായിട്ടുള്ള സംഭാഷണം പാടില്ല. ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങളെ, വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തിയിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാത്ത സംസാരത്തിൽ നമ്മൾ മൗനം പാലിക്കണം, നമ്മൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ ആ സംഭാഷണം എങ്ങനെയായിരിക്കണം? കേൾക്കുന്നവർക്ക് സുഖപ്രദമായിരിക്കണം. യാതൊരു വിധത്തിലുള്ള വ്യാകുലതയോ ഉദ്യോഗം ഉണ്ടാക്കുന്നതൊക്കെ കേൾക്കുന്നവർക്ക് ഹിതകരമല്ലാത്ത സംഭാഷണമാവാൻ പാടില്ല. പിന്നെ ആ ചർച്ചകൾ പങ്കെടുക്കുന്നവരാരാണ് അവർക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പിന്നെ മാനുഷിക വർഗത്തിന്റെ ഉന്നതിക്ക് സഹായകമാകുന്നതായിരിക്കണം ഈ പറഞ്ഞ നമ്മളുടെ ഈ സംസാരങ്ങൾ മുഴുവനും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഇതിനാണ് നമ്മൾ എന്ത് പറയാ? വാക്കുമയ തപസ് എന്ന് പറയുന്നത്. അപ്പൊ സത്യമായിരിക്കണം. സത്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്ഥലവും കാലവും നോക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ നമ്മൾ സംസാരിക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറയാണ്, നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലില് ഒരു ഡോക്ടർ ഒരു രോഗിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രോഗി ഏത് സമയത്ത് വേണമെങ്കിലും മരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ആ ഡോക്ടറോട് രോഗി ചോദിക്കാണ്, എനിക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഡോക്ടർ എന്താ പറയുന്നില്ല, നിങ്ങൾക്ക് കുറവില്ല, നിങ്ങൾ ഇപ്പൊ മരിക്കൂട്ടാന്ന് പറയാനായിട്ട് പാടുണ്ടോ? അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞ ഈ ഒരു കാര്യം വരുന്നത് കാരണം വെച്ച് കഴിഞ്ഞാല് കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രയാസം ഉണ്ടാക്കണ അത് നമുക്കറിയാം അവർക്ക് ഇനി ആയുസില്ല എന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല അവിടെ? അപ്പൊ അവിടെ സത്യം പറയാൻ പാടില്ല. കാരണം അതാണ് നമ്മൾ പറയുന്നത്, ആ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ചായിരിക്കണം നമ്മൾ പറയേണ്ടത്. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചിട്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്.
അങ്ങനെയുള്ള തപസ് എന്താണ്? വാഗ്മയ തപസ്സാണ്. മറ്റുള്ളവരെയും കൂടി കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരുന്നത്. അതാണ് നമ്മൾ പറഞ്ഞ ഈ വാഗ്മയ തപസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് മാനസികമായ തപസ്സിനെ കുറിച്ച് പറയാണ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്ചിതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പൊ മാനസികമായ തപസ് എന്ന് പറയുമ്പോ ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി മാനസികമായ തപസ്സാണ്. അപ്പൊ മാനസികമായ തപസ്, ഇന്ദ്രിയ ഭോഗങ്ങളിൽ വിരക്തി ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? മാനസികമായ തമസ് എന്ന് പറയാം. നമുക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി നമുക്ക് പലപ്പോഴും നമ്മൾ ചിന്തിക്കാതെ മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ചിന്താ ഗൗരവമാണ് മനസ്സിനെ ഏറ്റവും ഉത്തമമായിട്ട് പരിശീലിക്കേണ്ടത്. മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കണം. നമ്മൾ പറഞ്ഞു, അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ നമ്മൾ ആരെ ബാധിക്കുന്നത്? നമ്മളുടെ മനസ്സിനെ ബാധിക്കും. അത് നമ്മളൊരു അവബോധത്തിൽ നമുക്ക് വരുന്നു പറഞ്ഞു, നമ്മൾ കീഴ്പ്പെടുത്തുന്നു പറഞ്ഞു അതിൽ. അപ്പൊ ആ മനസ്സിനെ അത് ബാധിക്കുകയാണ്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ശാരീരിക തപസ്സില്. അപ്പൊ നമ്മള് ആ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പരിശീലിക്കണം. നമുക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ ഒഴിവാക്കാനോ നോക്കാതെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പരിശീലിച്ചുകൊണ്ട് നമ്മൾ ആ സ്വഭാവ ശുദ്ധി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധവനായിട്ട് മാറുക. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് നമ്മൾ വിരക്തി ഉണ്ടാക്കുക, ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പൂർണ്ണമായിട്ട് നമുക്ക് സംതൃപ്തിയോടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മനസ്സിനെ കാപ്പേട്ടത്തിൽ നിന്ന് എന്ത് ചെയ്യണം? വിമുക്തമാക്കുക. സർവ്വ ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കണം. പിന്നെ മൗനം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നത്? മാനസിക തപസ്സിൽ മൗനം മൗനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക. കൃഷ്ണാവബോധത്തില് കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായി മൗനിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? വാചാലനാവും. എങ്ങനെ? ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രം അയാള് വാചാലനായിരിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? മൗനം പാലിക്കാം. മൗനികളായിട്ട് ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയാ, ആത്മസംയമനം പാലിക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കഴിഞ്ഞാല് അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? എന്ത് തപസ്സിൽ പെടുത്താം? മാനസികമായിട്ടുള്ള തപസ്സിൽ നമുക്ക് പെടുത്താനായിട്ട് സാധിക്കും. 16 വർഷം ശുകദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നപ്പോ ആ മാനസിക തപസ് എന്ന് പറയുന്നത്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ മുഴുവനും ആ വ്യക്തി എങ്ങനെയായിരുന്നു? 16 വയസ്സുള്ള ഒരു ബാലനായിട്ടാണ് വരുന്നത്. പക്ഷെ ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തിയായിരുന്നു അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നത്. കാരണം ഈ ഭൗതിക ലോകത്ത് ഫുള്ള് മായയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വരാൻ ആഗ്രഹിക്കാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു അമ്മയുടെ ഗർഭത്തിൽ നിന്ന്. പക്ഷെ ഭഗവാൻ വാക്ക് കൊടുത്തതിന്റെ ഫലമായിട്ടാണ് ആര് വരുന്നത്? സുഖദേവ മഹർഷി 16 വർഷത്തിന് ശേഷം അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വരുന്നത്. വ്യാസമഹർഷിയുടെ മകനാണ്. ജനിച്ചപ്പോ തന്നെ നേരെ ഓടാണ് ചെയ്യണത്. എന്തുകൊണ്ടാണ്? കാരണം ഈ ഭൗതിക ലോകം ഫുള്ള് മായയിലാണ്, തനിക്ക് അതിൽ പെടണ്ടെന്ന് പറഞ്ഞിട്ട്. അവിടെ പോകുന്ന വഴിയില് സ്ത്രീകൾ കുളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ആരുടെ കണ്ണിൽ പെടുന്നില്ല? ഈ ശുകദേവ മഹർഷിയുടെ കണ്ണിൽ കാണുന്നില്ല. കാരണം എന്താണ്? ഈ മാനസികമായിട്ടുള്ള തപസ്, അതായത് ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി ഉള്ളൊരു വ്യക്തിയാണ് ആര്? ഈ ശുകദേവ മഹർഷി പറയുന്നത്. പിന്നെ ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സ്വാത്വികം എന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് ഏതൊക്കെയാണ്? ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ഇത് 3ഉം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഭൗതികമായിട്ടുള്ള വിശ്വാസങ്ങളൊന്നും ആഗ്രഹിക്കാതെ, നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്തു പോന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്തെന്ന് പറയാം? സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് ശാരീരികമായിട്ടുള്ള തപസ്സിൽ, സാത്വികമായിട്ടുള്ള തപസ്സിൽ ഇപ്പൊ നമ്മള് വൃന്ദാവന പരിക്രമം നടത്തുക, മായപ്പൂർ ധാമ പരിക്രമം നടത്തുക. പിന്നെ അതേപോലെ തന്നെ എവിടെയാണ് പിന്നെ പറയുന്നത്? ഗോവർദ്ധന പർവ്വതം പരിക്രമം നടത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ്? സാത്വികമായിട്ടുള്ള
തപസ്സുകളാണ്, സാത്വികമായിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഈ 3 തരത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെയും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് സാത്വികം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് പ്രവൃത്തിയും ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യണമെങ്കിൽ അത് എങ്ങനെയായിരിക്കും? സാത്വികമായിട്ട് മാറുന്നു പറയാണ്. അടുത്തതോ സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ഇവിടെ എന്താ പറയുന്ന? ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ബഹുമതി നേടാൻ, ആരാധനയും നേടാനായിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസികമായിട്ടുള്ള തപസ്സാണ്. അത് ക്ഷണികവുമാണ് അനിശ്ചിതവുമാണെന്ന് പറഞ്ഞു. അപ്പൊ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടോ അവരുടെ ആദരവും സഹായവും പിടിച്ചു പറ്റാനായിട്ടോ ചില തരത്തിൽ നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാം. അത് എങ്ങനെയുള്ളതായിരിക്കും? അത് ക്ഷണികമായിരിക്കും. ക്ഷണികമായിരിക്കും, അത് അനിശ്ചിതമായിരിക്കും. അതായത് ഇപ്പൊ നമ്മള് എന്താ പറയുക, രജോ ഗുണ പ്രധാനികള് അവര് ആശ്രിതന്മാരെ കൊണ്ട് കാല് കഴുകിക്കുക, അവരെ പൂജ ചെയ്യിപ്പിക്കുക, എന്നിട്ട് അവരിൽ നിന്ന് ധനം മേടിക്കുക, ഈ തരത്തിലുള്ള തപസ്സുകൾ ചെയ്യുന്നതായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള തപസ്സുകളാണ്. ഇതൊക്കെ എങ്ങനെയായിരിക്കും? ഇതിന്റെ ഫലം ക്ഷണികമായിരിക്കും. അതാണ് ഈ പറയണത് രാജസികമായിട്ടുള്ള തപസ്സിനെ കുറിച്ച് പറയണത്. ഇനി തമോ ഗുണപ്രകാരം, താമസികമായിട്ടുള്ള തമോ പ്രധാനത്തിലുള്ളത് എങ്ങനെ പറയണത്? മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദാമസമുദാഹൃതം. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാ സമുദാഹൃതം. എന്താ പറയുന്നത്? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള തപസ് എന്താണ്? ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, സ്വയം പീഡനം അനുഭവിക്കുക, അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കുക, അന്യരെ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢമായിട്ടുള്ള ബുദ്ധി കൊണ്ട് സ്വയം പീഡനം അനുഭവിക്കാനായിട്ട്, അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയുന്നത്. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. ഇപ്പൊ ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാരിലെ ദേവന്മാരെ ഹിംസിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, തപസ് അനുഷ്ഠിച്ച് ആ ഭഗവാനിൽ നിന്ന് എന്താ പറയുക, വരം നേടിയിട്ടുണ്ടായിരുന്നു. ആ വരം നേടിയിട്ട് അത് ആരെ നശിപ്പിക്കാനാണ്? ദേവന്മാരെ നശിപ്പിക്കാനായിട്ടാണ് എടുത്തത്. അങ്ങനെ ഭഗവാനെ ദേവന്മാരെ വധിക്കാൻ വേണ്ടിയിട്ടാണ് വരം നേടിയിട്ടുള്ളത്. അങ്ങനെ തനിക്ക് മരണമുണ്ടാകാൻ പാടില്ല എന്നാണ് വരം ആവശ്യപ്പെട്ടത് തന്നെ. അങ്ങനെയുള്ള തപസ്സുകളൊക്കെ എന്താണ്? അതിനു വേണ്ടിയിട്ട് കഠിന വ്രതങ്ങളൊക്കെ ചെയ്തിട്ട് അസാധ്യമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സുകളാണെന്ന് പറയാണ്. അപ്പൊ ഭഗവാന് എന്താ പറയാ, ദേവന്മാരെ വധിക്കാൻ വേണ്ടി, അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തരത്തിലുള്ള കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ ചെയ്ത് തപസ് ചെയ്യണമെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ദാതാവ്യാമിതി യഥാനം ദീയതേനൂപകാരിണേ ദേശേ കാലേ ച പാത്ര ച തഥാനം സാത്വികം സ്മൃതം. ഇനി ദാനത്തെ കുറിച്ച് പറയണം. അപ്പൊ തപസ്സുകൾ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഭക്ഷണം പറഞ്ഞു, പിന്നെ എന്താ പറഞ്ഞത്, ശാരീരിക തപസ്, വാക്മയ തപസ്, മാനസിക തപസ്സിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോ എന്താണ്, ഇതിനെ കുറിച്ചാണ് പറയുന്നത്? ദാനത്തെ കുറിച്ചാണ് പറയുന്നത് ഇനില്ലേ. ഇനി ദാനത്തെ കുറിച്ച് പറയാണ് നമ്മൾ. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ഇന്ന് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് എന്താണ്? കർത്തവ്യബോധത്തോടെ ഇത് നമ്മുടെ കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതിഫലേച്ഛ കൂടാതെ, പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന വ്യക്തിക്ക് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞാൽ കർത്തവ്യബോധത്തോടെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ട് പാടില്ല. ഉചിതമായ സ്ഥലമായിരിക്കണം, വേണ്ടുന്ന കാലത്തായിരിക്കണം, അർഹിക്കപ്പെടുന്ന വ്യക്തിക്കായിരിക്കണം. അങ്ങനെ ചെയ്യപ്പെടുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണ്. പുണ്യസ്ഥലങ്ങളിൽ വെച്ച്
അതായത് വിവേകപൂർവമല്ലാത്ത ദാനങ്ങൾ നമ്മൾ ഇതിൽ പറയുന്നില്ല, അനുകൂലിക്കുന്നില്ല. പുണ്യസ്ഥലങ്ങളിൽ വെച്ച് ചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളില്, മാസാന്ത്യത്തില്, പിന്നെ അതേപോലെ തന്നെ വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ അതല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ വെച്ചിട്ടുള്ള ദാനങ്ങൾ എന്താണ് പ്രശസ്തമായിട്ടുള്ളതാണ്. പിന്നെ ദാനം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പ്രതിഫലം ആഗ്രഹിക്കാനായിട്ട് പാടില്ല. നമ്മളെ കർത്തവ്യമാണെന്ന രീതിയിലായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. പിന്നെ പാവങ്ങൾക്ക് അനുകമ്പ കൊണ്ട് ദാനം ചെയ്തു കഴിഞ്ഞാൽ ആ ദാനം ഉചിതം തന്നെയാണ്. പക്ഷെ എന്താണ്, അയാൾക്ക് അതിന് അർഹതയില്ലെങ്കിൽ ആ ദാനം എന്താ സംഭവിക്കുക, ആ കൊടുക്കുന്ന വ്യക്തിയുടെ ആത്മീയ പുരോഗതിക്ക് സഹായകമാവില്ല എന്ന് പറഞ്ഞപ്പോ നമുക്ക് എന്താ പറയാ, ഭിക്ഷക്കാരെ ചിലരെ കാണുമ്പോൾ നമുക്ക് വളരെ ദയ തോന്നിയിട്ട് നമ്മൾ അവരെ സഹായിക്കും. അവരെ സഹായിച്ചിട്ട് അവർക്ക് അതിനുള്ള യോഗ്യത ഇല്ലെങ്കിൽ, അർഹത അവർക്ക് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്താണ്, അത് നമുക്കാണ് എഫക്ട് വരുന്നത്. അത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് സഹായകമാവില്ല എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നതിന്റെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അതിന് ഉദാഹരണം പറയാം. എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ബാങ്കിൽ ജോലി ചെയ്യുന്നതാണ്. ആ ബാങ്കിന്റെ അടുത്തൊരു ബാർ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് വളരെ പാവത്തില് ഭയങ്കര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് നമ്മളെ അടുത്ത് വന്നിട്ട് അവരെന്ത് ചെയ്യും, പൈസ ചോദിക്കും. ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് പൈസ കൊടുക്കും. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കണേ, ഭക്ഷണം കഴിക്കാനായിട്ടുള്ള പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപ 100 രൂപ നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും സംഭവം നടക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മള് ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അവരവിടെ റോട്ടിലൊക്കെ കള്ള് കുടിച്ച് ബോധമില്ലാണ്ടിരിക്കുന്നുണ്ടാവും. പിന്നീടാണ് നമുക്കത് മനസ്സിലാകുന്നത്, ആദ്യം അറിയണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാവണത്, ഇവർ ആ പൈസ കൊണ്ടുപോയിട്ട് കള്ള് മേടിച്ചു കുടിക്കാനാണ് അവർ ആ പൈസ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ആ ചെയ്തത് എന്താണത്, നമ്മൾക്ക് ദയ തോന്നിയിട്ട് നമ്മൾ ചെയ്താണെങ്കിലും അത് നമ്മളെ സംബന്ധിച്ച് അത് എന്തായിട്ട് മാറാണത്, ആ ദാനം സാത്വികമായിട്ടുള്ള ഒരു ദാനമല്ല, അത് തമോ ഗുണത്തിലാണ് പോണത്. എന്തുകൊണ്ടാണത്, കാരണം ആ വ്യക്തി ആ പൈസ കൊണ്ട് സ്വയം നശിക്കാനായിട്ടാണ് അത് ഉപയോഗിച്ചത്. അതിന്റെ ഫലം ആര് കൂടി അനുഭവിക്കേണ്ടി വരാണ്, ആ കൊടുത്ത നമ്മൾ കൂടി അനുഭവിക്കേണ്ടി വരാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാം നമുക്ക്, പക്ഷെ ഒരിക്കലും നമ്മൾ പൈസ കൊടുക്കാനായിട്ട് പാടില്ല. കാരണം അവരെന്താണ് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ അവർ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ കൂടിയിട്ട് നമുക്കും അതിന്റെ ഒരു ഫലം പങ്ക് എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പോ ഇതിവിടെ നന്ദഗോപര് ഭഗവാന്റെ ഒരു വയസ്സായ സമയത്ത്, ഭഗവാന്റെ ഇത് ചെയ്യുന്ന സമയത്ത്, ഒരു വയസ്സല്ല, ഭഗവാന്റെ എന്താ പറയാ, ചടങ്ങ് ഉത്സവം കൊണ്ടാടാണ് ഭഗവാന്റെ. അപ്പൊ ദാനം കൊടുക്കാണ്. അതൊക്കെ എന്താണ്, സാത്വികമായിട്ടുള്ള ദാനങ്ങളാണ് ഈ പറഞ്ഞത്. പിന്നെ യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ധീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇനി രാജസികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്നത് എന്ത് ദാനമാണ്, രാജസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് പോയാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ആ മനസ്സില്ലാ മനസ്സോടെ, ആ ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ മനസ്സില്ലാ മനസ്സോടെ ദാനം ചെയ്യുക. പിന്നെ കുറെ പൈസ ചെലവായി പോയല്ലോ എന്ന് ചിന്തിച്ച് പശ്ചാത്തപിക്കുന്ന രീതിയിൽ ദാനങ്ങൾ ചെയ്യുക. പിന്നെ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് നമ്മൾ ദാനങ്ങൾ ചെയ്യുക. ഇതൊക്കെ എന്താണ്, രാജസികമായിട്ടുള്ള ദാനങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ചില സ്ഥാപനങ്ങളും സംഘടനകളും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ദാനം ചെയ്ത് കൊടുത്താലും അതെന്താണ്, അതൊക്കെ രാജസികമാണ്. അതൊന്നും ശാസ്ത്രത്തില് സമ്മതിക്കുന്ന കാര്യങ്ങളല്ല. അത്തരത്തിലുള്ള ദാനങ്ങൾ മുഴുവൻ എന്താണ്, രാജസികമായിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതം ഇല്ലാതെ മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ടൊക്കെ നമ്മൾ ചെയ്യപ്പെടണമെങ്കിൽ അത് രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. പാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനം ആദരവ് കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും എന്താണ്, താമസികമായിട്ടുള്ള
എന്താണ് പറഞ്ഞ ദാനമാണെന്ന് പറയാണ്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് നമ്മള് പാത്രം അറിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക്, അർഹതയില്ലാത്തവർക്ക് നൽകപ്പെടുന്ന ദാനം എന്താണ്? ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ ലഹരി പാനത്തിനോ ചൂത് കളിക്കാൻ വേണ്ടിയോ ഒക്കെ ദാനം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറി. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മള് അറിയാതെയാണെങ്കിലും നമ്മൾ ആ ദാനം എന്ത് തരത്തിലാണ് നമ്മൾ ചെയ്തത്? തമോ ഗുണത്തിലുള്ള ദാനമാണ് നമ്മൾ ആ കൊടുത്തത്. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല അത് ചെയ്തതെങ്കിലും പക്ഷെ അതിന്റെ ഒരു പങ്ക് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരണം. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. കൊടുക്കുന്ന വ്യക്തിക്കോ കിട്ടുന്ന വ്യക്തിക്കോ യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമാണ് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള ദാനം പാപകർമ്മത്തിന് പ്രേരകമാണെന്നാ പറയണത്. കാരണം ആ വ്യക്തി ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പോയിട്ട് കള്ളു കുടിച്ചിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് ഉപദ്രവം ഉണ്ടാക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പാപകർമ്മത്തിന് നമ്മൾ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ആ പൈസ കിട്ടിയത് കൊണ്ടല്ല അവരത് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഉള്ളതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല. അത് അശ്രദ്ധയോടെ നമ്മൾ നൽകപ്പെടുന്ന ദാനമൊക്കെ എന്താണ്? താമസികമായിട്ടുള്ള ദാനങ്ങളാണെന്ന് പറയണം. അപ്പൊ ദാനത്തെ കുറിച്ച് പഠിച്ചു, തപസ്സിനെ കുറിച്ച് പഠിച്ചു, ഭക്ഷണത്തിനെ കുറിച്ച് പഠിച്ചു, യജ്ഞങ്ങളെ കുറിച്ച് പഠിച്ചു. താമസികമായിട്ടുള്ള രാജസികമായിട്ടുള്ളതും സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ള 3 തരത്തിലും ഉള്ള എന്തിനെ കുറിച്ച് പഠിച്ചു? നമ്മളിപ്പോ ഭക്ഷണങ്ങളെ കുറിച്ച് പഠിച്ചു, യജ്ഞം, തപസ്, ദാനം, ഈ 4 കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി എന്താ പറയുന്നത്? സൃഷ്ടി ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ തന്നെ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഏതൊക്കെ? ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പൊ യജ്ഞം, ദാനം, തപസ് എന്നിവ ഓരോന്നും നമ്മൾ പറഞ്ഞു സത്വരജോ ഗുണങ്ങളെ തമോ ഗുണങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് 3ആയിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഇത് ഏത് വിധത്തിലായാലും നമുക്ക് എല്ലാത്തിനും എന്തുണ്ട്? പരിമിതികൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിനെല്ലാത്തിനും എന്തുണ്ട്? മാലിന്യം ഉണ്ട്, ഗുണദോഷങ്ങളൊക്കെ എല്ലാത്തിനും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സവിശേഷ നാമമായിട്ടുള്ള ഓം തത്സത് എന്ന് ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് പറയണത്? ഇത് ഭഗവാന്റെ നാമധേയം തന്നെയാണ് അല്ലെ. അത് ചെയ്തു കഴിഞ്ഞാല് അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതായതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകൾ അതിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ അർപ്പിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് കൊടുക്കുമ്പോ നമ്മൾ ഓം തത്സത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ പാപങ്ങളെ, തെറ്റുകളെ ഭഗവാൻ ഇല്ലാതാക്കാണ് ചെയ്യണത്. അപ്പൊ ഇത് നമ്മൾ എന്താണ്? ഓം തത്സത് എന്ന് കൂട്ടിച്ചേർത്ത് കൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യണം. അപ്പൊ എന്തെങ്കിലും രീതിയിൽ അറിഞ്ഞോ അറിയാതെ നമ്മളെ കയ്യിൽ നിന്ന് പറഞ്ഞ തെറ്റുകളെ അതുകൊണ്ട് ഇല്ലാതാക്കണം. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാണ് ചെയ്യണത്. ഓം തത്സത്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭഗവാന്റെ നാമമാണ്, നാമത്തിന് തുല്യാണല്ലോ ഓം എന്ന് പറയുന്നത്, ഭഗവാന്റെ നാമാണ്. പിന്നെ തത്ത് എന്ന് പറഞ്ഞല്ലോ അത് അതീന്ദ്രിയമാണ്, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് തത്ത്. സത്ത് എന്ന് പറഞ്ഞല്ലോ ശാശ്വതമായിട്ടുള്ളത്, എപ്പോഴും നിലനിൽക്കുന്നത് ഭഗവാനാണ്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞല്ലോ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോന്നും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ എല്ലാതും ചെയ്യാനായിട്ട്. യജ്ഞം, ദാനം, തപസ് എന്നീ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്നയാൾ എങ്ങനെയാണ്? കൃഷ്ണാവബോധസ്ഥിതനാണ്. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ എന്ത് ചെയ്യണം? സ്വന്തം ഭവനമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. അപ്പൊ ഇത്തരം നമ്മൾ എന്താ പറയുക, യജ്ഞമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, എന്തും നമ്മൾ എങ്ങനെ ചെയ്യണം? കൃഷ്ണാവബോധത്തോടെ ചെയ്തു കഴിഞ്ഞാല് നമ്മള് ഭഗവാന്റെ സ്വധാമത്തിലേക്ക്, നമ്മുടെ ഭഗവാന്റെ ധാമത്തിലേക്ക്, ദിവ്യോത്തമ പുരുഷന്റെ പരമധാമത്തിലോട്ട് പ്രവേശിക്കാനായിട്ട് നമുക്കുള്ള യോഗ്യത കിട്ടണം. നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ
എല്ലാവരും എന്താ ചെയ്യുന്നത്? ഈ വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാതും ആരംഭിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ തെറ്റുകള്, അതിന് വരുന്ന കുറ്റങ്ങള് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഒക്കെ ചെയ്യുന്നത്. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്വം ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുകളൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫല ഉദ്ദേശം കൂടാതെ നമ്മൾ എന്ത് ചെയ്യണം? തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം എല്ലാ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി. അങ്ങനെ ചെയ്യുന്നോണ്ടുള്ള ഒരു ഗുണം ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി. അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം മുഴുവൻ എന്താണ്? ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി, ഭഗവാനിലുള്ള ആസക്തി, എല്ലാത്തിനും വിരക്തി ഉണ്ടാക്കുക, ഭഗവാനിലെ ആസക്തി ഉണ്ടാക്കുക, ഭഗവാന്റെ ധാമമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിലോട്ട് തിരിച്ചു പോക. ഇതൊക്കെയാണ് എന്തിന്റെ ഉദ്ദേശം? നമ്മൾ ഈ ചെയ്യുന്ന ഈ പ്രവർത്തികളുടെ ഉദ്ദേശം. നമ്മൾ ഈ പറയുന്ന ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്ന ദാനങ്ങളായിക്കോട്ടെ, തപസ്സുകളായിക്കോട്ടെ, യജ്ഞങ്ങളായിക്കോട്ടെ, ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാം, ഒപ്പം തന്നെ ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് തിരിച്ചു പോക എന്നതായിരിക്കണം നമ്മുടെ എല്ലാ പ്രവർത്തികളുടെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. എന്താ പറയണത്? നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. എന്താണ്? നിരപേക്ഷ തത്വമാണ്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യും. അപ്പൊ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. നമ്മള് വേദവിധി പ്രകാരം വിധി കർമ്മങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ശരിക്കും ഗർഭദാനം മുതലും മരണം വരെയുള്ള 16 ഷോഡശ സംസ്കാരങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഷോഡശ ലെവൽ 2 നമ്മളത് പഠിക്കുന്നുണ്ട് സ്ലൈഡില്. ഈ 16 ഷോഡശ സംസ്കാരങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഈ പറഞ്ഞ ക്രിയകള്, സംസ്കാര ക്രിയകൾ മുഴുവൻ നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ ഈ ഷോഡശ, ചിലതൊക്കെ നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ട്. നാമകരണം, പിന്നെന്താണ് പറഞ്ഞത്, ജാതകർമ്മം, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. ഇപ്പൊ ഇല്ലാതായി തുടങ്ങി എല്ലാതും. അപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഇതിനൊക്കെ ഇതിന്റെ ഒക്കെ ലക്ഷ്യം ഭഗവാനെ പ്രസാദിപ്പിക്കുക. നമ്മള് ആ ഒരു ശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ജീവാത്മാവിന്റെ മുക്തിക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളെ പവിത്രീകരിക്കാണ്. ആ ക്രിയകളോടൊപ്പം തന്നെ നമ്മൾ എന്തുകൂടി ഉച്ചരിക്കാണ്? ഓം തത്സത് എന്നും കൂടി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ഇരുന്നിട്ട്. പിന്നെ അതേപോലെ തന്നെ പ്രത്യേകമായിട്ട് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും പുതിയതായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്. അതായത് പൂണൂല് ധരിക്കുക, ദീക്ഷ സ്വീകരിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തില് നമുക്ക് കിട്ടാവുന്ന അപൂർവ കാര്യങ്ങളായിരിക്കില്ല. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ നമ്മള് ചെയ്യേണ്ടതിരുന്നിട്ട് അതാണ് പറയണത്. അപ്പൊ ദീക്ഷാ സമയത്തായിക്കോട്ടെ, പൂണൂല് ധരിക്കുന്ന സമയത്ത്, ഇതിനൊക്കെ ആ സമയത്ത് നമ്മൾ എന്ത് ഉച്ചരിക്കാം? ഓം തത്സത് എന്ന് മന്ത്രിക്കാം. പരമപുരുഷനെ ലക്ഷ്യമാക്കിയുള്ള ഏത് യജ്ഞത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ഈ ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതാണ് ഒരു മഹത്തായ ഒരു വാക്കാണ്, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട് ഈ 3 വാക്കുകൾ ഉച്ചരിച്ചു കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ
ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോ എന്തൊക്കെ ചെയ്താലും, ദാനം ചെയ്താലും, യജ്ഞം ചെയ്താലും, തപസ് ചെയ്താലും, ഭഗവാനില് വിശ്വാസം ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നമ്മൾ ആ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ എന്താണ്? നിഷ്പ്രയോജനങ്ങളാണ്. നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? വിശ്വാസമാണ്. ഭഗവാനില് വിശ്വാസം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മള് ദ്രൗപദി വസ്ത്രാക്ഷര സമയത്ത് ഒരു കൈ കൊണ്ട് ആദ്യം ഭഗവാനെ വിളിച്ചത് എങ്ങനെയാണ്? ദ്രൗപദിക്ക് ഒരു ആദ്യം ഉണ്ടായിരുന്നു, പഞ്ചപാണ്ഡവന്മാർ എന്റെ ഭർത്താക്കന്മാരാണ്, അപ്പൊ എന്നെ എല്ലാത്തിലും രക്ഷിക്കുമെന്നുള്ളൊരു ധാരണ ആർക്കുണ്ടായിരുന്നു? ദ്രൗപദിക്ക് ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് സാധിക്കാണ്ട് കണ്ടപ്പോ ഒരു കൈ പൊക്കിയിട്ടാണ് ഭഗവാനെ വിളിച്ചത്. ഒരു കൈ സാരിമേൽ പിടിച്ചിട്ട് ഒരു കൈ പൊക്കിയിട്ടാണ് ഭഗവാനെ വിളിച്ചത്. ലാസ്റ്റ് 2 കൈ പൊക്കി ഭഗവാനെ വിളിച്ചപ്പോഴാണ് എന്ത്? ഭഗവാൻ വന്നത്. കാരണം വിശ്വാസമാണല്ലോ. നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കുമ്പോ 2 കൈ പൊക്കിയിട്ട് പ്രാർത്ഥിക്കുന്നത്? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ നമ്മൾ 2 കൈ പൊക്കിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്ന കണ്ടിട്ടുണ്ടാവില്ല? എല്ലാവരും അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇസ്കോന്റെ ക്ഷേത്രങ്ങൾ പ്രത്യേകിച്ചും കണ്ടിട്ടുണ്ടാവും. നമ്മൾ നാമം ചൊല്ലുമ്പോ, പ്രാർത്ഥിക്കുമ്പോ ഭഗവാന്റെ ഹരേ കൃഷ്ണ ചൊല്ലുമ്പോ 2 കൈ പൊക്കിയിട്ട് ഞാൻ ചെയ്യണ കണ്ടിട്ടുണ്ടാവില്ല. അവര് എന്തിനാ ചെയ്യണമെന്ന് ആർക്കെങ്കിലും അറിയാവോ? എന്തിനാ നമ്മൾ ചെയ്യണത്? ഹരേ കൃഷ്ണ കേക്കുണ്ടോ? നമ്മൾ എന്തിനാ 2 കൈ പൊക്കിയിട്ട്? ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ആണ്. ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ആവാണ് നമ്മൾ, അല്ലെ? നമ്മള് പോലീസുകാര്, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പോലീസ് പിടിക്കുമ്പോ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യാ? കൈ പൊക്കി സറണ്ടർ ആയി നമ്മള്. അതേപോലെ തന്നെ ഭഗവാന്റെ മുന്നിൽ ശരണാഗതി പ്രാപിക്കുക നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് ഭഗവാൻ അല്ലാതെ വേറൊരു ആശ്രയം ഇല്ല. നമുക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ദ്രൗപദി ഇതേപോലെ തന്നെ ഒരു കൈ പൊക്കിയപ്പോ ഭഗവാൻ വന്നില്ല. 2 കൈയും പൊക്കി വിളിച്ചപ്പോഴാണ് ഭഗവാൻ വന്നത്. അതെന്തുകൊണ്ടാണ്? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. നമുക്ക് ഏതൊരു സമയത്തും നമ്മളെ ഭഗവാൻ രക്ഷിക്കാൻ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം. അപ്പൊ യജ്ഞം ചെയ്താലും, ദാനം ചെയ്താലും, തപസ് ചെയ്താലും, എന്ത് ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെയ്യണത് മുഴുവൻ നമുക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വൈദിക ഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നതാണ് ഭഗവാനിൽ വിശ്വസിക്കുക ഫസ്റ്റ് തന്നെ. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ കർമ്മങ്ങളൊക്കെ ചെയ്യുക. കൃഷ്ണൻ അറിയാൻ ശ്രമിക്കുക. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അറിയാൻ ശ്രമിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാൻ അറിയാനായിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ, സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ആ ഗുരുവിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട്, ആ പരമപദം പോകാനായിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കാം. അപ്പൊ വിജയം നേടാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യം ഒരു ഗുരുവിനാണ്. ആ ഗുരുവിന്റെ കൂടെ നമ്മൾ പരിശീലനം ചെയ്തുകൊണ്ടായിരിക്കണം ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഉറക്കും നമ്മളെ. അതിലൂടെ അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഭഗവാനോടൊരു സ്നേഹം വരണം. ആ പ്രേമം വരുമ്പോ അതിൽ കൂടെ നമ്മളെ ആ ജീവാത്മാവിന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങാം എന്നല്ലാതെ വേറൊരു ലക്ഷ്യം നമുക്ക് അവിടെ ഇല്ല. വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്ത് തന്നെയാണ്? ഭഗവാനെ പ്രാപിക്കാം, വിശ്വാസത്തോടെ ഭഗവാനെ പ്രാപിക്കുക. അതിന് നമ്മൾ ആ 3 ഗുണങ്ങളിൽ നമ്മൾ ഏതിലെത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം? സാത്വിക ഗുണത്തിൽ നമ്മൾ മാറാനായിട്ട് ശ്രമിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ